ഹലോ ഫ്രണ്ട്സ്, അസ്സാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷം? നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഒന്നും പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തൊരു വ്ളോഗാണ് കേട്ടോ. ഞാൻ ഇന്ന് വീഡിയോ എടുക്കണോ വേണ്ടേ, ടൈമൊക്കെ ഉണ്ട്, എടുക്കണോ വേണ്ടേ, ഇങ്ങനെ മടിയെ പിടിച്ചൊക്കെ ഇരിക്കുന്ന ദിവസമാണ്. അങ്ങനെ ജസ്റ്റ് ഒന്ന് ന്യൂസ് നോക്കിയപ്പോഴാണ് ഇന്ന് മഴ പെയ്യും ഫോക്കാസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അന്ന് മിനിറ്റ് നോക്കിയപ്പോഴത്തേക്കും നേരെ രീതിയിൽ മഴയുടെ ഒരു ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് മഴയൊക്കെ അല്ലേ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത്ര വലിയ സംഭവമൊന്നുമല്ല, പക്ഷേ ഇവിടെ മഴ പെയ്യുമ്പോൾ അത് ഒരു വലിയ സംഭവം തന്നെയാണ്. ഞാൻ വണ്ടിയിൽ സെക്കൻഡ് ട്രെയിനാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ നേരം വിൻഡോയുടെ അവിടേക്ക് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. പെട്ടെന്നായിരിക്കും ഇവിടെ ഒരു മഴ വന്നത്, അതേപോലെ പെട്ടെന്ന് പോവുകയും ചെയ്യും. അങ്ങനെ അത്രയും നേരം നോക്കി നിന്നപ്പോൾ ഒന്നും ഉണ്ടായില്ല. പിന്നെ ഞാൻ വിൻഡോ കൂടി ക്ലോസ് ചെയ്ത്, നല്ല കാറ്റുണ്ടായിരുന്നു. ക്ലോസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നോക്കിയപ്പോൾ മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കണം, ചെറിയ ചെറിയ തുള്ളി വെള്ളങ്ങൾ കണ്ട്. അപ്പോഴത്തേക്കും നിങ്ങൾ നേരത്തെ ഒരു ക്ലിപ്പിംഗ് കണ്ടില്ല, പെട്ടെന്നാണ്ട് ക്ലൈമറ്റ് ചേഞ്ച് ചെയ്തിട്ട് മഴ പെയ്യാൻ തുടങ്ങി. ഇത് ആസിഡ് ട്രെയിൻ ആയിരിക്കും മിക്കവാറും. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് നേരം മഴയത്തേക്ക് ഇവിടെയാണ് നിന്നത്. ഞാൻ അല്ലെങ്കിൽ ഞാൻ പറയില്ല, ഞങ്ങളുടെ പുറത്തൊരു വിൻഡോ ഉണ്ട്, അത് ഓപ്പൺ വിൻഡോ ആണ്, അവിടെ പോയി നിന്നാൽ നല്ലതാണ്. ഇപ്രാവശ്യം പിന്നെ ഞാൻ അങ്ങോട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നേരം മഴയൊക്കെ നമുക്കിവിടെ ജസ്റ്റ് കൈ കൊണ്ടാൽ തന്നെ ശരിക്കും മഴയൊക്കെ കൊള്ളട്ടെ. അങ്ങനെ കുറച്ച് നേരം മഴയൊക്കെ കൊണ്ട് അതേപോലെ നല്ല കാറ്റും ഉണ്ടായിരുന്നു. എനിക്ക് അങ്ങനത്തെ സമയത്തേക്ക് നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളങ്ങനത്തെ ആൾക്കാരാണോ? അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ കിച്ചണിലേക്ക് വന്ന്, നമുക്ക് പരിപാടികളുണ്ട്, പണികളുണ്ട്. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഈ ഷോൾ ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. കിച്ചണിലൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് തലയ്ക്ക് കിടക്കില്ല. പക്ഷേ വേറെ ഷോളെല്ലാം കഴുകിയിട്ടേക്കണായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഷോൾ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. നമുക്ക് ഹിജാബായിട്ട് റാപ്പ് ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല, അല്ലാണ്ടാണെങ്കിൽ ഒട്ടും കംഫർട്ടബിൾ അല്ല. നമുക്ക് അപ്പം തലേന്ന് ഇങ്ങനെ പോകും. അപ്പോൾ ഇന്നലത്തെ നെയ്ച്ചോറുണ്ടായിരുന്നു. നെയ്ച്ചോറ് ഞാൻ ഇന്ന് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ചതാണ്. ഇന്നലെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ചതാണ്. അപ്പോൾ അത് കുറേ ഉണ്ടായിരുന്നു. ഞാൻ കുറേ ആയിട്ട് വെച്ചതാണ്, ഇന്നത്തേക്കും കൂടെ കണക്കാക്കി എന്നും പറഞ്ഞ് വെച്ചതാണ്. അപ്പോൾ അത് തന്നെയാണ് ഇപ്പം ഇന്നും. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒന്ന് ആവിപാത്രത്തിലിട്ട് ജസ്റ്റ് ഒന്ന് ആവിയേറ്റാൻ വേണ്ടിയിട്ടാണ്. മഞ്ഞ കളറായിട്ട് ഞാൻ റെയറായിട്ടാണ് വെക്കണം, എപ്പോഴും വെള്ളയാണ് വെക്കണത്. അപ്പം ഇന്നലെ അങ്ങനെ മഞ്ഞ വെക്കാമെന്നും പറഞ്ഞ് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഈ ചോറിന് ഇങ്ങനെ ആവി വന്നത് വരെ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് കൂടെ നിന്നിട്ട് എങ്ങാനും നമ്മൾ റൂമിലേക്ക് പോയി ഫോൺ എടുത്ത് വേറെ എന്തിനെങ്കിലും എൻഗേജ് ആയ പിന്നെ ഈ കാര്യമേ അങ്ങോട്ട് ഓർക്കില്ല. അപ്പോൾ ഞാൻ ആവി വന്നേരം നോക്കി നിന്ന് അതെല്ലാം ഒന്ന് ഇതാക്കി. പിന്നെ എനിക്കിന്ന് ഫിഷെല്ലാം കറി വെക്കണം. അപ്പോൾ മീൻ ഐസൊക്കെ ഒന്ന് മാറണം. അപ്പോൾ കുറച്ചും കൂടെ ടൈമുണ്ട്. പിന്നെ അതേ ഞാൻ വന്ന് ബെഡെല്ലാം ഒന്ന് റെഡിയാക്കി. കുറച്ച് വ്ളോഗ്സും കൂടെ കാണാറുണ്ട്. സ്ഥിരം എനിക്കിങ്ങനെ യൂട്യൂബിൽ കുറച്ച് വ്ളോഗേഴ്സ് ഉണ്ട് കേട്ടോ. എനിക്ക് അവരുടെ വ്ളോഗ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തെങ്കിലും അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാക്സിമം ഞാൻ അപ്പം തന്നെ കാണും. പിന്നെ എന്തെങ്കിലുമൊക്കെ എനിക്ക് കാണുമ്പോൾ ഫുള്ളായിട്ടിരുന്ന് കാണും. പകുതിക്ക് വെച്ച് കണ്ട് പിന്നെ പകുതിക്ക് കാണാൻ എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ എന്തെങ്കിലും പണിയൊക്കെ ആണെങ്കിൽ ഞാൻ അതൊക്കെ കഴിഞ്ഞ് ഒറ്റയടിക്ക് ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യും. അപ്പോൾ അത് ചോറെല്ലാം വെച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വ്ളോഗ് കാണാൻ വേണ്ടി ഇരിക്കണേണ്ട. വ്ളോഗ്സൊക്കെ കണ്ടു തീർന്നപ്പോഴേക്കും നേരെ രീതിയിൽ ഉറക്കം വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഉറങ്ങി എണീറ്റിട്ട് പയ്യെ ചെയ്താൽ മതിയല്ലോ, ധൃതി ഇല്ലാത്ത പണിയാണ്. മീനാണെങ്കിലും ഐസൊക്കെ പോകാനുണ്ട്. അങ്ങനെ ഉറങ്ങി എണീറ്റ് അപ്പോൾ ഞാൻ മീൻ കറിക്കുള്ള സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്തപ്പോൾ മീൻ്റെ ഐസൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ മുളക് ചാറ് വെക്കാനായിട്ട് ഭയങ്കര ഇഷ്ടം. അക്കൂക്കാണെങ്കിൽ ഇഷ്ടം തേങ്ങ അരച്ചുള്ള കറി വെക്കാനാണ്. അപ്പോൾ ഇന്ന് മീനിൻ്റെ ഞാൻ നടുക്കഷ്ണം മാത്രം എടുത്തിട്ടുള്ളൂ. അത് വെച്ചിട്ട് എൻ്റെ ഇഷ്ടത്തിനുള്ള കറിയായിരുന്നു വെക്കണം. അപ്പം മറ്റന്നാളെ കൂടി ഇഷ്ടത്തിനുള്ള തേങ്ങയൊക്കെ അരച്ചിട്ട് വെക്കും. അപ്പോൾ ഞാൻ വെക്കണം ഇങ്ങനെയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ കടുകൊക്കെ ഉലുവയൊക്കെ താളിച്ചതിന് ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കും, പിന്നെ ചുവന്നുള്ളി ഇട്ട് കൊടുക്കും. പിന്നെ അതിലേക്ക് മസാലപ്പൊടിയാണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, എരിവിന് ആവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കും. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കും. ഇത് സിമ്പിൾ വേ ആണല്ലോ. പിന്നെ പുളി ഇത് ഞാൻ വളരെ കുറച്ചിട്ടുള്ളൂ. ഇത് നല്ല ഫ്രഷ് പുളിയാണ്, ഉമ്മ തന്നു വിട്ടേക്കണ പുളിയാണ്. അപ്പോൾ വളരെ കുറച്ച് പുളി തന്നെ മതിയാകും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നടുക്കഷ്ണം മാത്രം എടുത്തിട്ടുള്ളൂ മീനിൻ്റെന്ന്. അപ്പോൾ ഇന്ന് അത് വെച്ചിട്ടുള്ള കറിയാണ്. അപ്പോൾ എൻ്റെ രീതിയിൽ എനിക്കിഷ്ടമുള്ള കുക്ക് ഇഷ്ടമാണ്, പക്ഷേ മെയിൻലി പ്രിഫർ ചെയ്യുന്നത് തേങ്ങ അരച്ചതാണ് കുറച്ചും കൂടെ ഇഷ്ടം. അങ്ങനെ മീൻ കറിയുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ എനിക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു. രാവിലത്തെ ദോശ ഉണ്ടായിരുന്നു, അപ്പോൾ അതും ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പണികളെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ കറി സെറ്റായിട്ടുണ്ട്. പിന്നെ ചോറും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചോറിന് വേണമെങ്കിൽ ചോറും കഴിക്കാമല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മീൻ കറിയുടെ ഫൈനൽ ലുക്ക്. നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യണമെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. എല്ലാവർക്കും അറിയേണ്ട കേസാണ്, ഞാൻ പറഞ്ഞതെന്ന് മാത്രം. അപ്പോൾ ഞാൻ ഇന്ന് തന്നെ ചെയ്ത് വെക്കാൻ കാരണം നാളെ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കുമല്ലോ. മീൻ കറി ഇരിക്കും നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോഴത്തേക്കും അക്കു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് കറി കൊണ്ടുവരാമെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ നെയ്ച്ചോറൊക്കെ അതുകൊണ്ടാണ് ചൂടാക്കി വെച്ചത്. ഇന്നലത്തെ കറി ഇന്നലെ തന്നെ തീർന്നു പോയി. അപ്പോൾ പിന്നെ നമ്മൾ ഇനി ഒന്ന് കറി വെക്കാനും സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ പിന്നെ ഒരു കറി മേടിക്കണം, ബീഫ് കറി പുറത്തുനിന്ന് മേടിക്കണം തന്നെയാണ് നല്ലതും ലാഭം അത് തന്നെയായിരിക്കും. ബീഫൊക്കെ കൊണ്ടുവന്ന് മേടിച്ച് ചിക്കനായാലും വെച്ചൊക്കെ വരുമ്പോഴത്തേക്കും ഈസി അല്ല. അധികം ചോറും ഇല്ലല്ലോ, കുറച്ച് ചോറൊക്കെ അല്ലേ ഉള്ളൂ.
അവിടെ ഇതാണ് കറി ഇവിടുത്തെ. കുറച്ച് വാട്ടറി ആണ് കറി. ഇന്നത്തെ കറി കുറച്ചിങ്ങനെ വാട്ടറി ആയിരുന്നു. പക്ഷേ എനിക്ക് ഇവിടുത്തെ ബീഫ് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഒമാനിൽ പൊതുവേ ബീഫ് നമ്മുടെ നാട്ടിലെ പോലത്തെ ബീഫല്ല, കുറച്ച് റബ്ബർ ടൈപ്പ് ബീഫായിരിക്കും ഇവിടെ കിട്ടണം. ഇങ്ങനെ സ്പോഞ്ച് വന്ന ബീഫ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല സ്പോഞ്ച് അല്ല, എന്നാലും കുറച്ചിങ്ങനെ സ്പോഞ്ച് വന്ന അങ്ങനെ വന്ന ഇഷ്ടമാണ്. പിന്നെ അതിന് ഞാൻ ഡ്രസ്സുകളും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ പറഞ്ഞ ഒരു കാര്യമില്ലാത്തൊരു വീഡിയോ ആണെന്ന്. സോ അങ്ങനെ ഫ്രഷൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രയൊക്കെ ഉള്ളൂ, വേറെ ഇനി പരിപാടിയൊന്നുമില്ല. ഇനി കിടന്നുറങ്ങണം, കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിട്ട് കിടന്നുറങ്ങും, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോ കാണുന്നവരെല്ലായിരിക്കും. ബൈ, ടേക്ക് കെയർ, ഗുഡ് നൈറ്റ്.